Hello, dear students, welcome back to Online Chalkboard. Hello, so guys, today we are going to start our class. We are going to start the activity. Page number 13, we are going to do two questions. All of them are in the month. But we are going to do what we are going to do. We are going to do the third question. Page number 14, the question is. Page number 14. Okay, let's get a test book. We also need a test book. Page number 14, we are going to do the third question. Now, in the third question, we have a few figures. We have 4 figures. Now, our question is, draw the figures shown below with the specified measures in your notebook. Now, in the test book, we have the figures. We have the correct measurement in our notebook. We have the neat item. That's it. Now, in the test book, எங்கே நான் நோக்க அதினத்த மெஷர்மெண்ட்ஸ் ஒக்கே நோக்க நம்ம நம்ம ஃபிகர் கம்ப்ளீட் செய்யுக அத்தையே உள்ளு ஓகே அப்போ நமக்கு செய்தாலோ செய்யா அல்லே அதினு முன்பாய்ட்டு நீங்கள் ஃபர்ஸ்ட் டைம் ஆன ஈ சானல் அல்லது இங்கே ஒரு வீடியோ காணுனெங்கில் நீங்கள் மறக்காது ஒன்று சப்ஸ்கிரைப் செய்யேக்கா பின் அதுபோல் தான் ஞாபக வீடியோஸ் அப்லோட் செய்யும்போது தான் நமக்கு நோட்டிஃபிக்கேஷன் ஆகிட்டு லபிக்கிறதாய்ட்டு பெல்லைக்கன் கூட ஒன்று எனேபிள் செய்யேக்கா கேட்டோ பின் நீங்கள் ஃப்ரெண்ட்ஸாய்ட்டு ஷேர் செய்யுக எந்தெல்லாம் சம்சயங்களே உண்டெகில் நீங்கள் கமெண்ட் பாக்ஸில் சோதிக்க கேட்டோ பின்னுள்ளது நீங்கள் வாட்ஸ்அப் நம்பர் தந்திட்டு அப்போ நீங்கள் எந்தெங்கிலும் சம்சயங்களோ அல்ல எந்தெங்கிலும் காரியங்கள் சோதிக்கானோ அல்லி நீங்கள் டீச்சர் அப்லோட் செய்யும்போ தான் அது நோட்டிஃபிக்கேஷன் நீங்கள் வாட்ஸ்அப்பில் கிட்டணுன்னுண்டெகில் ஆ வாட்ஸ்அப் நம்பரில் நீங்கள பேரும் நீங்கள க்ளாஸும் ஒன்று சென்ட் செய்யேக்கா கேட்டோம் ஓகே அப்போ நமக்கு தொடங்காம் அப்போ ஃபஸ்ட்டு ஒரு ட்ரையாங்கிளான நீங்கள் கண்டோ ஃபிகர் கண்டோ நீங்கள் டீச்சர் இவ்வளோ இட்டிட்டு ஃபிகர் அப்போ நமக்கு ஆ ஃபிகர் நமக்கு இங்கோட்டு வரக்கணும் எந்த உபயோகிச்சிட்டு நம்ம ப்ரொட்ராக்டரும் நம்ம ரூளரும் ஸ்கெயிலொக்கே யூஸ் செய்யட்டோ ரூளர்னு பயணம் ஸ்கெயிலினேயான கேட்டோ ஸ்கெயிலும் ப்ரொட்ராக்டரொக்கே யூஸ் செய்யட்டு நம்ம எந்த செய்யணும் நம்ம ஈ ஃபிகர்ஸ் நம்ம வரக்கணும் அப்போ ஒன்றாமத்தை ஃபிகர்னு பண்ணு கழிஞ்சால் எந்த 4 cm வரல ஒரு ட்ரையாங்கிளான அதி பேஸ் 4 cm ஆனால் பேஸ்ன்னு பண்ணால் அதிண்ட் ஆ தாழ வசம் 4 cm ஆன அதிண்ட் இடத்தே வசத்தை இடத்து வசத்தை ஆங்கிள்னு பண்ணால் தாட் ஈஸ் 50° ஆன்ட் ரைட் சைடில் ஆங்கிள் அதாவது ரெண்டு வசத்தை ஆ லைன் 4 cm வரல லைன் ரெண்டு வசத்தை ஆங்கிள்களும் கோணளவு எத்தையான 50° அப்போ 50° நம்ம எடுத்து நம்ம வரச்சு கழியுமோ நமக்கு ஒரு ட்ரையாங்கிள் கிட்டும் அதுதான் ஃபர்ஸ்ட் கொஸ்டின் பயணம் நமக்கு செய்தாலோ அப்போ அது வரக்கணும் அது நீங்கள் தன்னத்தானே புக்கிலேக்கு நீட்டாய்ட்டு வரக்கணும் கேட்டோ டீச்சர் வரக்கிற மெத்தட் காணிச்சு தரா ஓகே அப்போ டீச்சர் 4 cm வரல ரீதியில் ஒரு லைன் வரச்சு எல்லாருக்கும் கிட்டியோ 4 cm வரல ரீதியில் லைன் கிட்டியோ இனி எந்த செய்யணும் இனி ஈ சைடில் நின்றும் 50° ஆங்கிள் மெஷர் செய்யணும் இவட் நின்றும் 50° ஆங்கிள் மெஷர் செய்யணும் ட்ரையாங்கிள் எப்பழும் இங்கே ஆயிருக்கும் வரது அல்ல அப்போ இவடந்து மெஷர் செய்யும்போ இவடந்து 50° எடுத்து இவட் எவடையாணோ 50° வரது அதுபோல் இவடந்து இவட எவடையாணோ வரது நமக்கு நோக்காம் ஓகே அப்போ டீச்சர் ப்ரொட்ராக்டர் வச்சு ஓகே அப்போ டீச்சர் 50°ன்னு இப்போ நம்ம இவ்வளோ நோக்கா கேட்டோ அப்போ ஈ லைனின் இவ்வளோ நமக்கு இவ்வளோ நமக்கு நோக்கேண்டது லைன் இங்கோட்டா கிடக்கிறது அப்போ 0, 10, 20, 30, 40, 50 இவடையான 50 வரது அப்போ டீச்சர் 50 வரனத்தேக்கு ஒரு லைன் அங்கே வரக்குவான ஓகே 50° டீச்சர் மெஷர் செய்த ஆ ப்ரொட்ராக்டரி போயிண்ட் இட்டே ப்ரொட்ராக்டரி நம்ம போயிண்ட் இட்டல்லோ அங்கோட்டு டீச்சர் ஈ போயிண்டில் இங்கே நீளத்தில் அங்கோட்டு வரச்சு எஸ் அப்போ இவட நமக்கு காரணம் நம்ம சைடிண்ட் லெந்த் பரையில மனசிலாயோ ஈ 4 cm மாத்தே பரையண்டு இவடத்தை ஆங்கிள் 50° ஆனால் கொஸ்டினத்து தருந்துட்டு அல்லாது இது எத்த சைட் எத்தையா நமக்கு தரல அப்போ நமக்கு செய்ய பற்றின காரியம் தான் நமக்கு பசே ரெண்டு ஆங்கிள் நமக்கு தந்திட்டு அப்போ ஆ ஆங்கிளில் நமக்கு ஒரு ட்ரையாங்கிள் நமக்கு கிட்டும் இனி நமக்கு ஈ வசத்தி ஈ போயிண்டில் நமக்கு 50° எடுக்க அப்போ அதினாய்ட்டு ப்ரொட்ராக்டர் நம்மளிவ இங்கே நம்ம ப்ளேஸ் செய்தோ ஓகே ப்ரொட்ராக்டர் இவட ப்ளேஸ் செய்தோ அதுசேஷம் நம்ம அப்போ லைன் இங்கோட்டா கிடக்கிறது அல்ல அப்போ நமக்கு எவடனா 50° எடுக்கண்டே 0, 10, 20, 30, 40, 50 இப்போ இவடையான 50° வரது அப்போ நோக்கே அப்போ நம்ம இதேபோல் ஸ்கெயில் வச்சிட்டு ஆ போயிண்டில் ஆ 50° நம்ம மார்க்கு செய்த போயிண்டில் இது ஈ போயிண்டிலேக்கு பிடிக்க என்ன நம்ம இங்கே அற்ற அதாவது இவடம் தொட்டே இவடம் தொட்டே நம்ம வரக்கேண்ட காரியில் காரணம் நமக்கு ட்ரையாங்கிள் இவடம் தொட்டே கிட்டத்துள்ள அல்ல அப்போ நமக்கு 50° ஆனால் காணிக்க வேண்டி அப்படி ஒரு போயிண்ட் வந்தோன்னே உள்ளு கேட்டோ அப்போ இது டீச்சர் பண்ணலோ டீச்சர் இது வலிய ப்ரொட்ராக்டர் ஆயோண்டான
ഇവിടെ വന്നാൽ നിങ്ങൾ ചെറിയ പ്രൊട്രാക്ടർ വെച്ച് വരയ്ക്കുമ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടൊക്കെ തന്നെ വരും കേട്ടോ. ഓക്കെ, അപ്പം നോക്കിയാൽ അപ്പോൾ ഇവിടെ 50 ഡിഗ്രി കിട്ടി. യെസ്, അപ്പം ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പെൻസിൽ വെച്ചിട്ട്, സോറി എറേസർ വെച്ചിട്ട് നിങ്ങൾക്കിത് റബ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മളോട് ചോദിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ആ സെയിം ട്രയാങ്കിൾ നമ്മൾ വരച്ചു. അപ്പം സെയിം സ്പെസിഫൈഡ് മെഷർമെൻ്റ്, തന്നിരിക്കുന്ന മെഷർമെൻറ്റിന് യാതൊരു വ്യത്യാസവും കൂടാതെ വരയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ 4 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്, 50 ഡിഗ്രി ഇവിടെ എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് 50 ഡിഗ്രി എടുത്തു, അത് തമ്മിൽ ജോയിൻ ചെയ്ത് നമ്മൾ വരച്ചു. ക്ലിയർ ആണല്ലോ. അപ്പോൾ അടുത്ത ഫിഗർ നിങ്ങൾക്ക് തന്നെ വരയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കിയേ. അടുത്തത് നമുക്കൊരു ട്രയാങ്കിളാണ് വരയ്ക്കേണ്ടത് അല്ലേ. പക്ഷേ ആ ട്രയാങ്കിളിൻ്റെ പ്രത്യേകത അതിൽ റൈറ്റ് ആംഗിളിൻ്റെ ട്രയാങ്കിളാണ് അല്ലേ. 90 ഡിഗ്രി വരുന്ന ഒരു ട്രയാങ്കിളാണ് വരുന്നത്. അതിനാണ് നമ്മൾ റൈറ്റ് ആംഗിളിൻ്റെ ട്രയാങ്കിൾ എന്ന് പറയുന്നത്, റൈറ്റ് ആംഗിളിൻ്റെ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അതിന് നമുക്ക് ഒരു 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിലാണ് നമുക്ക് ആ ട്രയാങ്കിളിൻ്റെ ബേസ് നമുക്ക് വരയ്ക്കേണ്ടത്. അതിനുശേഷം ഒരു 90 ഡിഗ്രിയും വേണം, ഒരു 50 ഡിഗ്രിയും വേണം അല്ലേ. അപ്പം നമുക്ക് ഫസ്റ്റ് എപ്പോഴും വരയ്ക്കേണ്ടത് ആ താഴത്തെ ലൈനാണ് നമ്മൾ വരയ്ക്കേണ്ടത്, ആ ബേസ് ലൈൻ, ട്രയാങ്കിളിൻ്റെ ബേസ് ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പം അതെത്രയാണ്? 5 സെൻറ്റിമീറ്റർ. അപ്പോൾ സ്കെയിലിൽ 5 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ടീച്ചർ 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ഒരു ലൈൻ ഇവിടെ വരച്ചിട്ടുണ്ട്. 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ലൈൻ വരച്ചു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ഇവിടുന്ന് 90 ഡിഗ്രിയും വേണം, ഇവിടുന്ന് 30 ഡിഗ്രിയും വേണം. അപ്പോൾ 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കറക്റ്റ് സ്ട്രെയിറ്റ് മേളിലോട്ടായിരിക്കും അല്ലേ. ഇവിടുന്ന് 30 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇച്ചിരി ചെരിഞ്ഞിട്ടായിരിക്കും വരുന്നത് അല്ലേ. അപ്പോൾ ഇത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടും. അതാണ് നമ്മളോട് ടെക്സ്റ്റ് ബുക്കിലെ ഫിഗർ നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ടീച്ചർ ആദ്യം ഇവിടെ തന്നെ വെക്കാം. നമുക്ക് ഏത് വശത്തു നിന്ന് വേണമെങ്കിലും തുടങ്ങാം കേട്ടോ. യെസ്, അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ വരുമ്പം എവിടെയാണ് 90 ഡിഗ്രി ഒക്കെ, എവിടെയാണ് 90 ഡിഗ്രി എവിടെയായിരിക്കും വരുന്നത്? കറക്റ്റ് സെൻറ്ററിൽ അല്ലേ. അപ്പോൾ 90 ഡിഗ്രി വന്നു. അവിടുന്ന് ടീച്ചർ താഴോട്ടൊരു ലൈൻ വരയ്ക്കുവാണ്. യെസ്, ഒരു ലൈൻ വരച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് 30 ഡിഗ്രിയാണ് വേണ്ടത്. അപ്പം ഇവിടെ പോയിൻ്റ്, ഇവിടെ നമ്മുടെ പ്രൊട്രാക്ടർ വെച്ച് കറക്റ്റ് പോയിൻ്റ് വരുന്നിടത്ത് അതിന് ശേഷം എന്ത് ചെയ്തു? നമ്മളിവിടുന്ന് 0, 10, 20, 30. അപ്പോൾ ഇവിടെയാണ് 30 ഡിഗ്രിയുടെ വരുന്നത് കണ്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ 30 ഡിഗ്രിയുടെ നമ്മൾ ആ പോയിന്റ് ഇട്ടല്ലോ, ആ ഡോട്ടിൽ കൂടെ പോകുന്ന രീതിയിൽ ഒരു ലൈൻ വരയ്ക്കുക. യെസ്, അപ്പോൾ ഒരു ലൈൻ വരച്ചു. അപ്പോൾ ഇത് എത്ര ഡിഗ്രിയാണ്? എന്നിട്ട് നമ്മൾ മെഷർമെൻ്റ് എഴുതണം കേട്ടോ. ഇത് 30 ഡിഗ്രി, ഇത് 90 ഡിഗ്രി. 90 ഡിഗ്രിക്ക് ഇങ്ങനെ വരച്ചാൽ മതി. അപ്പം വേണമെങ്കിൽ ഇത് റബ് ചെയ്ത് കളഞ്ഞേക്കാം. യെസ്, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ള നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലെ രണ്ടാമത്തെ ഫിഗർ. വരച്ചല്ലോ, എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് വരയ്ക്കാൻ പോകുന്നത്, വരയ്ക്കേണ്ടത് ഒരു ഒരു ഫിഗർ അല്ലേ, ഒരു റെക്റ്റാങ്കിൾ പോലത്തെ. റെക്റ്റാങ്കിൾ അല്ല, ആ ഫിഗറിന് പറയുന്ന പേര് പാരലലോഗ്രാം എന്നാണ് കേട്ടോ. പാരലലോഗ്രാം അതായത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഒരു ലൈൻ വരയ്ക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ, അതിന് പാരലലായിട്ട് ഇവിടെ ഒരു ലൈൻ. നിങ്ങൾ പാരലൽ ലൈൻസിനെ പറ്റിയൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല കേട്ടോ, അത് നിങ്ങൾ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇതിന് പറയുന്ന പേര് പാരലലോഗ്രാം എന്നാണെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഫിഗറാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. അതൊരിക്കലും റെക്റ്റാങ്കിൾ അല്ല. കാരണം എന്താ? റെക്റ്റാങ്കിൾ ആകുമ്പം അതിൻ്റെ ഓരോ ഈച്ച് ആംഗിൾ എത്രയായിരിക്കും? ഓരോ ആംഗിളും 90 ഡിഗ്രി ആയിരിക്കും, അതില്ലെങ്കിൽ അത് റൈറ്റ് ആംഗിൾ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒന്നും ആംഗിൾ 90 ഡിഗ്രി ആയിരിക്കുമോ? അല്ല, ഇതൊന്നും 90 ഡിഗ്രി അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് റെക്റ്റാങ്കിൾ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, റെക്റ്റാങ്കിൾ അല്ല കേട്ടോ. അപ്പം നമുക്കതിൻ്റെ മെഷർമെൻ്റ് തന്നിരിക്കുന്നത് അതിൻ്റെ താഴെ വശം, അല്ലെങ്കിൽ അതിൻ്റെ ബേസ്, അതിൻ്റെ താഴത്തെ ലെങ്ത്, അതായത് അതിൻ്റെ ലെങ്ത് 5 സെൻറ്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. 5 സെൻറ്റിമീറ്ററും പിന്നെ ബ്രെഡ്ത്ത് എത്ര വീതമാണ്? 3 സെൻറ്റിമീറ്റർ വീതമാണ് തന്നിരിക്കുന്നത്. ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ 60 ഡിഗ്രിയും മറ്റേ ആംഗിൾ 120 ഡിഗ്രിയും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനനുസരിച്ച് ആ ഫിഗർ നമുക്ക് വരയ്ക്കാം അല്ലേ. ഫസ്റ്റ് എന്ത് ചെയ്യണം? നമ്മൾ ഒരു 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ഒരു ബേസ് വരയ്ക്കുക അല്ലേ. യെസ്, ഓക്കെ, 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ഒരു ലൈൻ വരച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇവിടുന്ന് നമുക്ക് 60 ഡിഗ്രി വേണം, ഇവിടുന്ന് 120 ഡിഗ്രി വേണം. ഫസ്റ്റ് നമുക്ക് ആ ഡിഗ്രി മെഷർ ചെയ്യാം, അതിനുശേഷം നമുക്ക് 3 സെൻറ്റിമീറ്റർ എടുക്കണം. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് ആ ഡിഗ്രിയുടെ ആ പോയിൻ്റ് വരുന്നിടത്തു കൂടെ 3 സെൻറ്റിമീറ്ററും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒരു ലൈൻ വരയ്ക്കുക. ഇവിടുന്നു അതുപോലെ തന്നെ ചെയ്യുക, പിന്നെ ആ മറ്റേത് തമ്മിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, കൂടെ വരച്ചു കേട്ടോ. അപ്പം ഈ പോയിൻ്റിൽ വെച്ചു.
Okay, ഇവിടെ നമുക്ക് എത്ര ഡിഗ്രി ആണ് വേണ്ടത് 60 ഡിഗ്രി അപ്പോൾ ഇവിടെ നോക്കുക 0 10 20 30 40 50 60 ഡിഗ്രി യെസ് അപ്പോൾ അവിടെ 60 ഡിഗ്രിയുടെ പോയിന്റ് കിട്ടോ ഇവിടാണ് കേട്ടോ ആ പോയിന്റ് ഇനി നമുക്ക് വേണ്ടത് ഇവിടുന്ന് ഈ ആംഗിളിൽ 3 സെന്റിമീറ്റർ ആണ് വേണ്ടത് മനസ്സിലായോ 3 സെന്റിമീറ്റർ വരുന്ന രീതിയിലാണ് ഒരു ലൈൻ നമുക്ക് വേണ്ടത് അപ്പോൾ ഇതുപോലത്തെ ഇത്രയും ചെരിവ് വേണം അതായത് ആംഗിൾ 60 ഡിഗ്രി വരുന്ന രീതിയിൽ വേണം 3 സെന്റിമീറ്റർ നമ്മൾ എടുക്കാനായിട്ട് അപ്പം ടീച്ചർ ഇവിടുന്ന് ഇങ്ങോട്ട് വെച്ചു എന്നിട്ട് നമ്മൾ 3 സെന്റിമീറ്റർ ഓക്കെ ഇതാണ് 3 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ എടുത്ത് വരച്ചു ഇനി നമുക്ക് ഇവിടുന്ന് എത്ര ഡിഗ്രിയാണ് വേണ്ടത് നമുക്ക് ഇവിടുന്ന് വേണ്ടത് അപ്പോൾ ഇത് നമ്മൾ എത്രയായിരുന്നു എടുത്തത് 60 ഡിഗ്രിയാണ് അല്ലേ ഇവിടെ വേണ്ടത് 120 ഡിഗ്രിയാണ് ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ അപ്പോൾ ഇത് എവിടുന്ന വന്നതെന്ന് നിങ്ങൾ ചോദിക്കരുത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ഫിഗേഴ്സ് തന്നിട്ടുണ്ട് അത് നമ്മൾ ഒരു മാറ്റവും വരാതെ നമ്മുടെ നോട്ട്ബുക്കിലേക്ക് വരയ്ക്കുക എന്നുള്ളതാണ് അപ്പോൾ ടീച്ചർ അത് വരയ്ക്കുന്ന മെത്തേഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ അപ്പോൾ നമുക്ക് ഈ പോയിന്റിൽ നിന്ന് യെസ് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം 120 ഡിഗ്രി നമ്മൾ മെഷർ ചെയ്യണം അപ്പോൾ ഇവിടുന്ന് നമുക്ക് തുടങ്ങാം 0 10 20 30 40 90 100 110 120 120 എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത് ഓക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന രീതിയിലാണ് 120 വരുന്നത് ഇനി നമുക്ക് എത്ര വേണം ഈ ലെങ്ത് തന്നെയല്ലേ ഇവിടെയും വേണ്ടത് 3 സെൻറ്റിമീറ്റർ എടുക്കണം അപ്പോൾ 3 സെൻറ്റിമീറ്റർ എടുക്കാനായിട്ട് ഓക്കെ 3 സെൻറ്റിമീറ്റർ ഇവിടുന്ന് നമ്മൾ വരയ്ക്കാനായിട്ട് പോവാണ് ഓക്കെ അപ്പോൾ ടീച്ചർ ഇവിടെ 3 സെൻറ്റിമീറ്റർ വരച്ചിട്ടുണ്ട് ഇനി എന്ത് ചെയ്താൽ മതി ഇനി ഇത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്താൽ മതി യെസ് അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ പോലെ തന്നെ ഒരു ഫിഗർ നമുക്ക് കിട്ടി അല്ലേ ഇപ്പോൾ ഈ ആംഗിൾ എത്രയാണ് 120 ഡിഗ്രി യെസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻസിൻ്റെ മൂന്നാമത്തെ പാർട്ടിൻ്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ മൂന്ന് പാർട്ടും നമ്മൾ ചെയ്തു ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെയാണ് നമുക്കുള്ളത് ഓക്കെ അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യനും കൂടെ നമുക്കൊന്ന് വരച്ച് നോക്കാം ആ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ഫിഗറും കൂടെ നമുക്കൊന്ന് വരച്ച് നോക്കാം ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതേപോലത്തെ ഒരു ഫിഗറാണ് ടീച്ചർ റഫ് ഫിഗർ ഇവിടെ വരച്ചതാണ് അപ്പം ഇതാണ് ഇങ്ങനെ ഒരു ഫിഗർ വേണം നമുക്ക് വരയ്ക്കാനായിട്ട് അപ്പോൾ ഫിഗർ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഫിഗർ ഇങ്ങനെയാണ് അപ്പം ഇവിടെ ഇതിന് നമുക്ക് എവിടെ തുടങ്ങണം എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ വന്ന് കാണും അല്ലേ അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫിഗർ ആയത് അല്ലേ പക്ഷെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടു കാണുമായിരിക്കും ഇപ്പോൾ നടുക്കൂടെ ഒരു ഡോട്ടഡ് ലൈൻ പോകുന്നുണ്ട് അല്ലേ ആ ഡോട്ടഡ് ലൈൻ എത്ര സെൻറ്റിമീറ്ററാണ് ടെക്സ്റ്റ് ബുക്ക് തന്നിരിക്കുന്നത് 6 സെൻറ്റിമീറ്ററാണ് തന്നിരിക്കുന്നത് അതായത് ഈ നടുക്കൂടെ പോയിരിക്കുന്ന ഒരു ഡോട്ട് ഇട്ട് ഇങ്ങനെ ഒരു ലൈനുണ്ട് അപ്പോൾ ആ ലൈന് 6 സെൻറ്റിമീറ്ററാണ് തന്നിരിക്കുന്നത് അപ്പോൾ ആ ലൈൻ നമ്മൾ ഫസ്റ്റ് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഫിഗർ വരയ്ക്കാൻ പറ്റുകയല്ലേ വരയ്ക്കാൻ പറ്റും ആ ഫിഗർ വരച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലോട്ടും ഒരു ട്രയാംഗിൾ വരയ്ക്കുക താഴോട്ടും ഒരു ട്രയാംഗിൾ വരയ്ക്കുക അത്രയേ ഉള്ളൂ ഓക്കെ അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഈ 6 സെൻറ്റിമീറ്റർ നമ്മൾ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരറ്റത്തു നിന്ന് 20 ഡിഗ്രി മുകളിലോട്ട് വരയ്ക്കുക മറ്റേ അറ്റത്തു നിന്നും 20 ഡിഗ്രി ഇങ്ങോട്ടും വരയ്ക്കുക അപ്പോൾ അത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു ട്രയാംഗിൾ കിട്ടും താഴോട്ടും അതേപോലെ തന്നെ ചെയ്താൽ മതി അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കിയാലോ ഓക്കെ അപ്പോൾ ടീച്ചർ ഇവിടെ 6 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ അപ്പോൾ ഇത് 6 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ 6 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ആ നടുക്കൂടിയുള്ള ഡോട്ടഡ് ലൈനാണ് കേട്ടോ ഇത് ഓക്കെ 6 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ആ നടുക്കത്തെ ഡോട്ടഡ് ലൈൻ ഈ നടുക്കുള്ള ആ ലൈൻ കണ്ടോ നടുക്കുള്ള ലൈൻ അത് ടീച്ചർ ഫസ്റ്റ് അങ്ങോട്ട് വരച്ചു ഇനി നമുക്ക് അവിടുന്ന് ഇത് 20 ഡിഗ്രിയാണ് ഇതും 20 ഡിഗ്രിയാണ് അപ്പോൾ ടീച്ചർ ഇവിടുന്ന് ഒരു 20 ഡിഗ്രി വരുന്ന രീതിയിൽ ഒരു ആംഗിൾ വരയ്ക്കാൻ പോവാം ഇവിടുന്നും 20 ഡിഗ്രി വരുന്ന രീതിയിൽ ഒരു ആംഗിൾ വരയ്ക്കാൻ പോവാം അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേൽഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും ഓക്കെ ഇവിടെയാണ് 20 ഡിഗ്രി വരുന്നത് അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ 0 10 20 ഡിഗ്രി യെസ് അപ്പോൾ ആ 20 ഡിഗ്രി വരുന്ന രീതിയിൽ ടീച്ചർ ഇവിടുന്ന് ഒരു ലൈൻ അങ്ങ് വരയ്ക്കുവാണ് ഓക്കെ ഇത് ടീച്ചർ അങ്ങ് നീട്ടി വരച്ചു ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കാം ഇവിടുന്ന് നമുക്ക് 20 ഡിഗ്രിയാണ് വേണ്ടത് അല്ലേ യെസ് അപ്പോൾ ഇവിടുന്ന് നമുക്ക് 20 ഡിഗ്രിയാണ് വേണ്ടത് അപ്പോൾ ഇവിടുന്ന് എടുക്കുമ്പോൾ 0 10 20 ഇവിടെയാണ് വരുന്നത് 20 എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി അവിടുന്ന് നമ്മുടെ ഈ എഡ്ജിലേക്ക്
Yes, ഈ എഡ്ജിലേക്ക് നമ്മൾ ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ ഇവിടം വരെ വരയ്ക്കേണ്ട കാര്യമുണ്ടോ ഇനി? ഇല്ല. ഇവിടുന്ന് ഈ ട്രയാംഗിളിന്റെ ട്രയാംഗിൾ ഫോം ചെയ്യുന്ന രീതിയിൽ ഇവിടെ വരെ മതി. എന്നിട്ട് നമുക്ക് ഈ ഭാഗം അങ്ങോട്ട് ഓക്കെ റബ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മേൽഭാഗം കിട്ടി അല്ലേ. ഇത് 20 ഡിഗ്രി എന്ന് കിട്ടി, അതുപോലെ തന്നെ ഇവിടെയും 20 ഡിഗ്രി എന്ന് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് നോക്കണം. താഴോട്ട് ഇതുപോലെ തന്നെ വരണം അല്ലേ, താഴോട്ട് ഇതേപോലെ തന്നെ 20 ഡിഗ്രി വരണം. അപ്പോൾ നമ്മളൊക്കെ പ്രൊട്രാക്ടർ ഇതേപോലെ നമുക്ക് തിരിച്ചു പിടിക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ടീച്ചർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. 0, 10, 20, 20 എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ടീച്ചർ ആദ്യം നമ്മൾ വരച്ചതുപോലെ ഒരു ലൈൻ ഇങ്ങോട്ട് നീട്ടി വരയ്ക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ ആ സൈഡ് ഓക്കെ ആയി. ഇനി നമുക്ക് ഈ സൈഡിൽ നമുക്ക് 20 ഡിഗ്രി എടുക്കണം താഴോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ടീച്ചർ ഇവിടെ ഫിക്സ് ചെയ്തു. എന്നിട്ട് 20 ഡിഗ്രി എവിടുന്ന് എടുക്കേണ്ടത്? ഇവിടുന്ന് 0, 10, 20 ഡിഗ്രി വരുന്നത് ഇവിടെയാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്ന രീതിയിൽ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഈ പോയിൻ്റ്, അതായത് ആ 20 ഡിഗ്രിയുടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങോട്ട് വരയ്ക്കണം എന്നില്ല, ഇവിടെ വരെ വരച്ചാൽ മതി. യെസ്, ഇപ്പം വരച്ചു. നമുക്കിത് റബ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എത്രയാണ് ഡിഗ്രിയാണ് എടുത്തത്? 20 ഡിഗ്രിയാണ് എടുത്തത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 20 ഡിഗ്രി എടുത്തു. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ള ഫിഗർ. ക്ലിയർ ആയോ? അപ്പം എളുപ്പമായിട്ടുണ്ടല്ലോ അല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് 4 ഫിഗേഴ്സാണ് നമ്മൾ വരയ്ക്കാനായിട്ട് നമ്മൾ പഠിച്ചത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ നമ്മുടെ പ്രൊട്രാക്ടറും റൂളറും ഉപയോഗിച്ചിട്ട് സ്കെയിലും ഉപയോഗിച്ചിട്ട് നമ്മൾ വരയ്ക്കാനായിട്ട് നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. അപ്പം എളുപ്പമുള്ള ചാപ്റ്ററാണ്, നിങ്ങളുടെ ബുക്ക് നല്ല നീറ്റായിട്ട് നിങ്ങൾ സൂക്ഷിച്ചു വേണം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത പോർഷനിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും കൂടെ നിങ്ങൾ മറക്കരുത്. അപ്പം ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ് ഓൺലൈൻ ജോക്ക് ബോർഡ്. ഗുഡ് ബൈ.